നിങ്ങളുടെ ഡിസ്പ്ലേയുടെ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ ഗ്ലാസ് മാത്രം മാറ്റാൻ പറ്റും. ഇത് പ്രൊട്ടക്ഷൻ ഗ്ലാസ് ആണ്. ഇത് നിങ്ങളുടെ ഗ്ലാസ് മാത്രം പൊട്ടിക്കഴിഞ്ഞാൽ ഗ്ലാസ് മാത്രം മാറ്റാൻ പറ്റുന്ന രൂപത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ്. ഇത് പ്രൊട്ടക്ഷൻ ഗ്ലാസ് ഇങ്ങനെ അടിക്കുമ്പോൾ പൊട്ടിപ്പോയി. അതേ സ്ഥാനത്ത് ഇത് നിങ്ങളുടെ ഡിസ്പ്ലേയുടെ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ അത് മാറ്റാനുള്ള ഗ്ലാസ്സാണ്. ഇത് പൊട്ടില്ല, കണ്ടോ? ഇത് നല്ല സ്ട്രോങ് ഗ്ലാസ്സാണ്. അപ്പോൾ അത്രയും നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ അടിച്ചിട്ട് പൊട്ടാത്ത രൂപത്തിലുള്ള നല്ല ഗ്ലാസ്സാണ്. ഇത് S23 അൾട്ര. ഇവിടെ നോക്ക്, ഇതിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഗ്ലാസ് മാത്രം റിമൂവ് ചെയ്തിട്ട് ഇതിന് പകരമായിട്ട് നമുക്ക് വേറെ ഗ്ലാസ് ഫിക്സ് ചെയ്യാം. ഇത് എഡ്ജ് ടൈപ്പിൻ്റെ ഗ്ലാസ്സാണ്, കണ്ടോ? എഡ്ജായിട്ട് തന്നെയുള്ള ഗ്ലാസ് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് മോഡലാണ് എങ്കിലും സാംസങ്ങിൻ്റെ എഡ്ജായി, ഫ്ലാറ്റായി, അതല്ലെങ്കിൽ ഐഫോണായി, അതിൻ്റെയൊക്കെ ഗ്ലാസ് മാത്രം പൊട്ടി ഡിസ്പ്ലേ കംപ്ലീറ്റ് വർക്കിംഗ് ആണെങ്കിൽ ഗ്ലാസ് മാത്രം മാറ്റി ഉപയോഗിക്കാൻ പറ്റും. കംപ്ലീറ്റ് ഡിസ്പ്ലേ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ എന്ത് വർക്ക് ഉണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ പ്രൊഫൈൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.